അല്ല കൊച്ചിലേന്ന് എനിക്ക് ചെറിയ കുഞ്ഞായിരിക്കുമ്പോൾ എനിക്ക് ഇങ്ങനെ ഈ ചെറിയ കാറുകൾ വലിയ ഇഷ്ടമായിരുന്നു. അപ്പം അങ്ങനെ കളക്റ്റീവ് ആയിരുന്നു. അപ്പോൾ കളക്റ്റീവ് വെച്ചപ്പോൾ അച്ഛന് ഒരിക്കൽ എൻ്റെ മകൻ ആദിത്യനോട് പറഞ്ഞു, ഞാൻ നിൻ്റെ അച്ഛൻ്റെ കയ്യിൽ കുറേ കളിപ്പാട്ടുകൾ ഉണ്ട്, അമ്മ എടുത്ത് പൂട്ടി വെച്ചേക്കുക, നീ എടുത്ത് കളിക്കുന്നു. അങ്ങനെ അവനെടുത്ത് നിർബന്ധം പിടിച്ച് ഞാൻ തുറന്നു കൊടുത്തു. ഒരു അലമാരി നിറച്ചിട്ടുണ്ടായിരുന്നു, അത് മൊത്തം അവൻ കളിച്ച് കളഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു പിന്നെയും ഞാൻ പല രാജ്യങ്ങളിലും പോകുമ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ കാറുകൾ വാങ്ങിച്ചതാണ് പറഞ്ഞത്. അങ്ങനെ യൂട്യൂബിലെ കണ്ടുവന്നപ്പോഴത്തേക്ക് ഞാനൊരു ഒരു ട്രെയിൻ കണ്ടിരിക്കുന്നു, ഒറിജിനൽ റിയൽ ട്രെയിൻ പോലൊരു സാധനം. അപ്പോൾ അത് കണ്ടപ്പോൾ ഒന്ന് വാങ്ങണം എന്ന് വിചാരിച്ചു. അങ്ങനെ അമേരിക്കയിലുള്ളൊരു ഫ്രണ്ടിനെ വിളിച്ച് പറഞ്ഞു, അവിടുന്ന് ആദ്യം കൊണ്ടുപോകുന്നതാണ്. അങ്ങനെ ട്രെയിൻ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ പതുക്കെ ഇങ്ങനെ തപ്പി വന്നപ്പോൾ ഹെലികോപ്റ്ററുകൾ, ഈ ഹെലികോപ്റ്ററൊക്കെ അമേരിക്ക, അത് ഒരു അമേരിക്കൻ സാധനമാണ്. ഇത് ഭയങ്കര നല്ല നല്ല ശരിക്കും ഒറിജിനൽ ഹെലികോപ്റ്റർ പോകുന്ന പോലെ പോകും ഈ സാധനം. ഇത് അങ്ങനെ ഇത് വാങ്ങി എല്ലാം ഇത് പറക്കും, ഇതെല്ലാം പറക്കുന്നതാണ്. ഞാൻ അതിൻ്റെ ബാറ്ററിയൊക്കെ ഊരി വെച്ചിരിക്കുന്നുള്ളൂ, സമയമില്ലെന്നത് ഹാൻഡിൽ ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ട് പിന്നെ രാത്രി വന്നു കഴിഞ്ഞതിന് ശേഷം റൂമിലിരുന്ന് കുറച്ച് നേരം ഒന്ന് കളിക്കുക. അപ്പോൾ ഈ ഹെലികോപ്റ്ററൊക്കെ വെളിയിൽ കൊണ്ടുപോയാലേ പറത്താനോ, അതിന് സമയം കിട്ടത്തില്ല. എല്ലാം ഉണ്ട്, ജെ സി ബി, ഹിറ്റാച്ചി ഉണ്ട്. ഹിറ്റാച്ചിയൊക്കെ ലണ്ടനിൽ നിന്ന് എൻ്റെ മകൻ്റെ ഒരു ഫ്രണ്ടിനെ കൊണ്ടേ വാങ്ങിപ്പിച്ചതാണ്. അമ്മ നമുക്ക് കൊണ്ട് തന്ന്, കാരണം 7 കിലോ ഉണ്ട് ഇത്. ഇത് ഒരു ഹിറ്റാച്ചി എങ്ങനെ പ്രവർത്തിക്കും അതുപോലെ പ്രവർത്തിക്കും, മെറ്റലാണിത്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങളുണ്ട് ഇങ്ങനെ കാറുകൾ. എനിക്ക് ഫ്രണ്ട്സൊക്കെ വെളിയിൽ നിന്നുള്ള ഫ്രണ്ട്സൊക്കെ വരുമ്പം ഇതാണ് ഈ റിമോട്ട് കൺട്രോളുള്ള ടോയ്സാണ് കൊണ്ടുതരുന്നത്. ഞാൻ ആർക്കും തൊടാൻ പോകില്ല, ഇതിനകത്ത് മാത്രം ആരും തൊടാൻ, അതിന് മാറ്റിപ്പോലും വയ്ക്കാൻ പാടില്ല. വയ്ക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ നിരത്തി വെച്ചിരിക്കുന്നുള്ളൂ. അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒരു 3-4 എണ്ണം സെലക്ട് ചെയ്ത് റൂമിൽ കൊണ്ടുപോയിരിക്കും. രാത്രി വന്നതിന് ശേഷം കുറച്ച് നേരം ടി വിയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതും കൂടെ ഇങ്ങനെ കളിക്കും. അങ്ങനെയാണ് ആ റൂമിലും ഉണ്ട്, ആ റൂമിലും അവിടെയാണ് കൂട്ടി വെച്ച് കളിക്കുന്നത്. ഈ റൂമിലും നമ്മൾ ഇത് വെച്ചിട്ടുണ്ട്. ആ കാറിങ്ങി എടുത്ത് കാണിക്കാണ്ട്, ഇതൊരു വലിയ കാറാണ്, ഭയങ്കര പവറുള്ള കാറാണ്. ഇത് നമുക്ക് വീട്ടിനകത്തൊന്നും ഓടിക്കാനൊക്കില്ല, ഇത് വെളിയിൽ കൊണ്ടുപോകണം. ഭയങ്കര സ്പീഡാണ് ഇത്, ജമ്പ് ചെയ്തൊക്കെ പോകും. ഗ്രൗണ്ടിലൊക്കെയാണ് കൊണ്ടുപോയിട്ട് കളിക്കാൻ, ഇവിടെ താഴെ സ്കൂൾ ഗ്രൗണ്ടിൽ ഉണ്ട്, അവിടെ കൊണ്ടുപോയി ഓടിക്കും. ഇത് ഭയങ്കര സ്പീഡിൽ പോവുകയും ഭയങ്കര ജമ്പ് ചെയ്യുകയൊക്കെ ചെയ്യും. ഭയങ്കര പവറാണ്, അതിന് പ്രത്യേക ബാറ്ററിയും പ്രത്യേക ചാർജറും ഒക്കെ ഉണ്ടായി. അത് വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനമാണ്. ഇപ്പോൾ നല്ല ഈ പലരും നമുക്ക് ഇതായിട്ടുള്ള ലോറി എല്ലാം ഇവിടെ വെച്ചിരിക്കുന്നു, ഇവിടെ വെച്ചാണ് കളിക്കുന്നത്. ഇവിടെ ഇരുന്നിട്ട് ഓപ്പറേഷൻ ഒക്കെ നടക്കുന്നത്, ഇതിപ്പം 2-3 എണ്ണം എടുത്തുകൂടെ കൊണ്ട് വെച്ചേക്കും. ഇത് കഴിയുമ്പോൾ ഇതങ്ങോട്ട് പോയിട്ട് വേറെ സാധനം വരും. അങ്ങനെ നിറച്ച് ബാറ്ററി വാങ്ങിച്ചു വെച്ചിരിക്കാം. ഇവിടെ പോയാലും റീചാർജ് ബാറ്ററി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചാൽ കംപ്ലീറ്റ് സെറ്റപ്പ് ഉണ്ട്. ഇതിന്റെ ചാർജറുകൾ അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. ഈ ചെറിയ കാറൊക്കെ റിമോട്ടിലോടുന്നതാണ്. ഇത് റിമോട്ടിലോടും ഈ കാർ, ഇതിനകത്ത് ബാറ്ററി ഇടും. ഇവിടെ മൊബൈലിലാണ് ഇതിൻ്റെ റിമോട്ട് കൺട്രോൾ. അപ്പോൾ അത് വെച്ചിട്ട് ഓടുന്നൊരു സാധനമാണ്. ഇത് വളരെ ഇവിടെ കാണാത്തൊരു സാധനമാണ്. ഇന്തോനേഷ്യയിൽ നിന്ന് എനിക്ക് ബിജുവിൻ്റെ വൈഫ് വാങ്ങി വെച്ചത്, അങ്ങനെ ഞാൻ അവിടുന്ന് വാങ്ങിക്കൊണ്ട് അവിടുന്ന് കൊണ്ട് തന്നതാണ്. രാത്രി ഇവിടെ അതെല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ കിടക്കാൻ വന്നു കഴിഞ്ഞാൽ രാത്രി വായിച്ചിട്ടേ ഉറങ്ങും. വായിക്കുന്ന ബുക്കുകൾ ചിത്രം ഇതെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാം കറക്റ്റ് ടൈമിന് വരും. വന്നില്ലെങ്കിൽ അതിനും ദേഷ്യമാണ്. ഇവിടെ വന്നില്ല എന്ന് പറഞ്ഞ എപ്പോഴാണോ റീഡേഴ്സ് ഡൈജസ്റ്റ്, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ. അമർ ചിത്രം ഞങ്ങളാരും ഇതുവരെ മനസ്സിലാക്കി. ഗണേഷ് കുമാർ അല്ല ശരിക്കും, പലർക്കും നമ്മളെ അറിയത്തില്ല. ഞാൻ ഇപ്പോഴൊരു മനസ്സുകൊണ്ട് കൊച്ചുകുട്ടിയായിട്ടാണ്.